ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞങ്ങളെ ടൂറിൻ്റെ രണ്ടാമത്തെ ദിവസം. ഇന്നിപ്പോൾ ഞങ്ങൾ ഇന്നലെ രാത്രി തൃശ്ശൂർക്ക് റൂം എടുത്തിട്ട് ഇന്നിപ്പോൾ രാവിലെ എല്ലാവരും റെഡിയായി പോകാനുള്ള തിരക്കിലാണ്. അപ്പോൾ ഇനി തിരിച്ച് പാക്ക് ചെയ്യുക, അവിടെ നിന്ന് ഇറങ്ങുക. അപ്പോൾ ഈ ഹോട്ടലിൽ താഴെ തന്നെ ഫുഡ് കഴിക്കുന്ന റെസ്റ്റോറൻ്റ് ഉണ്ടായിരുന്നു, കഴിച്ചിട്ട് വന്നു ഞങ്ങളെല്ലാവരും. ഹീനായം കൊണ്ടുവന്നു. അതെന്തോന്നു ഇതായിരുന്നു എൻ്റെ ബെഡ്, ഞാനിവിടെ കിടന്നത്. ഇവിടെയാണ് ഇവർ മൂന്നുപേര് കിടന്നത്. ഔട്ട്ഫിറ്റ് എന്തോ അതിനാ. ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ തൃശ്ശൂർക്ക് റൂം എടുത്തത് രാവിലെ എണീറ്റ് ഞങ്ങൾ പുറത്തോട്ട് നോക്കുമ്പോഴാണ് ഞങ്ങൾ കണ്ടത് ഇത്രയും പ്രശസ്തമായ ഒരു സ്ഥലത്തിൻ്റെ ഫ്രണ്ടിലാണല്ലോ നമ്മൾ റൂം എടുത്തതെന്ന്. ഞങ്ങൾ നേരെ ഫ്രണ്ടിൽ കാണുന്നത് തൃശ്ശൂർ വടക്കുന്നാഥ ക്ഷേത്രമാണ്, നമ്മുടെ തൃശ്ശൂർ പൂരമൊക്കെ നടക്കുന്ന ക്ഷേത്രമല്ലേ. ഞങ്ങൾ രാത്രി അത് കണ്ടതേ ഇല്ല, രാവിലെ എണീക്കുമ്പോഴാണ് അത് കാണുന്നത്. അപ്പോൾ എന്തായാലും അവിടെ വന്ന് കയറിയിട്ട് പോകാമെന്ന് കരുതി. ഇത്രയും ഇവിടെ വരെ വന്നിട്ട് ഒരു ഇത്രയും പ്രശസ്തമായ ഒരു ക്ഷേത്രം, ഇത്രയും തൃശ്ശൂർ പൂരവും കുടമാറ്റവും ഒക്കെ നടക്കുന്നത്. അപ്പോൾ അതെന്തായാലും ഒന്ന് ജസ്റ്റ് ഒന്ന് കയറി കണ്ടിട്ട് പോകാമെന്ന് കരുതി ഞങ്ങളെല്ലാവരും അങ്ങോട്ടേക്ക് പോയി. വണ്ടിയിൽ കൊണ്ട് സാധനമെല്ലാം വെച്ച ശേഷമാണ് ഞങ്ങൾ പോയത്. അപ്പോൾ എന്തായാലും പോയി 10 മിനിറ്റ് ഒന്ന് കറങ്ങി കാണാതെ തിരിച്ചു വരിക. പക്ഷേ ഫുള്ള് കാണുന്ന ഒരുപാട് ടൈം എടുക്കും. ഞങ്ങൾ ആ ഒരു ഏരിയയിൽ മാത്രം ആ ഒരു മെയിൻ അമ്പലത്തിൻ്റെ ആ ഒരു സൈഡിലോട്ട് പോയി അവിടെ മാത്രം ഒന്ന് കണ്ടിട്ട് വന്നു. ഞങ്ങൾ ഈ നടന്നു പോകുന്ന രണ്ട് സൈഡിലായിട്ടാണ് ഇവിടെ കുടമാറ്റവും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ഞങ്ങളിപ്പോൾ നേരെ പോകുന്നത് ആ മെയിൻ വടക്കുന്നാഥ ക്ഷേത്രത്തിൻ്റെ ആ ഫ്രണ്ട് സൈഡിലോട്ടാണ് ഞങ്ങൾ പോകുന്നത്. ഇനി ഈ അമ്പലത്തിൻ്റെ മറ സൈഡും ഉണ്ട്, ഒരുപാട് ഏക്കർ സ്ഥലത്ത് പരന്ന് നടക്കുന്നതാണ് ഈ ഒരു ക്ഷേത്രം. പക്ഷെ ഞങ്ങൾ ആ ഒരു കയറിയ ഏരിയയിൽ മാത്രമേ പോയിട്ടുള്ളൂ, കാരണം ഞങ്ങൾക്ക് ഇന്ന് തന്നെ മൈസൂർക്ക് കടക്കേണ്ടതാണ്. അപ്പോൾ ഒരുപാട് ലേറ്റായാലും കാര്യങ്ങളൊന്നും നടക്കില്ല ഒരുപാട് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ, കാരണം ഞങ്ങൾ പ്ലാനിൽ ഇതൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഞങ്ങൾ ഇത്രയും അടുത്ത് റൂം എടുത്തപ്പോൾ ഇവിടെ നിന്ന് കാണാമെന്ന് കരുതി. ഇന്ന് സൺഡേ ആണ്, നാളെ ഉത്രാടമാണ്. അപ്പോൾ അതിൻ്റേതായ തിരക്കുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. അപ്പം ഞങ്ങൾ ജസ്റ്റ് ആ ഫ്രണ്ടിൽ ഒന്ന് പോയി നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് പിന്നെ അവിടെ നിന്ന് ഇങ്ങ് പോന്നു. എന്തായാലും നമ്മൾ ലിസ്റ്റിലില്ലാത്ത സ്ഥലം, നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരു സ്ഥലം, പെട്ടെന്ന് നമുക്കത് നമ്മുടെ ഇത്രയും അടുത്ത് കാണാൻ പറ്റിയപ്പോൾ എല്ലാവർക്കും സന്തോഷം തോന്നി. എല്ലാവരും വന്ന് ജസ്റ്റ് ഒന്ന് നോക്കി ഫ്രണ്ടൊക്കെ ഒന്ന് കണ്ടു. ആ മെയിൻ അമ്പലമെങ്കിലും ഒന്ന് കണ്ടു പോകാൻ കരുതി കണ്ടു. തിരിച്ച് ഞങ്ങൾ വീണ്ടും വണ്ടിയിൽ കയറി. അപ്പോൾ വണ്ടിയിൽ പോകുമ്പോൾ പുതിയ റോഡിലൂടെയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ അപ്പുറത്ത് ആ സൈഡിൽ നിങ്ങൾ കാണുന്നത് പഴയ റോഡ് ഫുള്ള് പൊള്ളിഞ്ഞ് ഇങ്ങനെ വെള്ളത്തിലോട്ട് വീണ് കിടക്കുന്നതാണ് കാണുന്നത്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് ഷൂട്ട് ചെയ്തതാണ്. ഇങ്ങനെയൊക്കെ പോകുമ്പോൾ നമുക്ക് ഇങ്ങനെ വ്യത്യസ്തമായ കാഴ്ചകൾ കാണാമല്ലോ. അപ്പോൾ ഇനി നമ്മുടെ മെയിൻ പരിപാടി ഫുഡ് അടിക്കൽ. അപ്പോൾ 1:30 കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി നമ്മൾ കുറേ കൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ കേരളം വിടും. കേരളം വിട്ട് കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിൻ്റെ ഫുഡ് കിട്ടൂലല്ലോ. അപ്പോൾ എവിടെന്നെങ്കിലും കേരളത്തിൽ നിന്ന് വിടുന്നതിന് മുന്നേ ഫുഡ് കഴിക്കുക എന്നുള്ള ഇതിൽ ഞങ്ങളൊരു ഹോട്ടലിൽ കയറി. വലിയ കുഴപ്പമില്ലാത്ത എന്തൊക്കെയോ ഫുഡ്, ബിരിയാണി, ഫ്രൈഡ് റൈസ് ആവശ്യമുള്ളവർ അതിനനുസരിച്ച് വാങ്ങിച്ച് കഴിച്ചു. ഞങ്ങൾ ചോറാണ് കഴിച്ചത്, ചോറ് സാമ്പാർ. പക്ഷേ കറികളൊന്നും കുഴപ്പമില്ല എന്ന് പറയാം, പക്ഷേ ഈ എമൗണ്ട് വന്നപ്പോൾ ഞെട്ടിപ്പോയി കേട്ടോ. ഇത്രയും എമൗണ്ട് ആവുമെന്നൊന്നും കരുതിയില്ല. എന്ന് വെച്ചാൽ എല്ലാവരും ഫുഡ് കഴിച്ചതുമില്ല, കുറച്ച് പേരെ കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ ഫസ്റ്റ് ആ ആലപ്പുഴയിൽ നിന്ന് കഴിച്ചത് ഞങ്ങളെല്ലാവരും നന്നായിട്ട് ഫുഡ് കഴിച്ചിട്ടും ഈ ഒരു എമൗണ്ടേ വന്നിട്ടുള്ളായിരുന്നുള്ളൂ. പിന്നെ എന്തായാലും ഇനി നമ്മൾ ഇപ്പോൾ കേരളം വിട്ട് കഴിഞ്ഞാൽ ഇതുപോലെ ഇത്രയും ഇതായിട്ടുള്ള കിട്ടിയില്ലെങ്കിലോ എന്ന് കരുതിയിട്ട് കഴിച്ചതാണ്. അപ്പോൾ കഴിച്ചിട്ട് പിന്നെ ഇവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ഇന്നിപ്പോൾ ഇനി ഞങ്ങൾ പോകുന്നത് മൈസൂർക്കാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. മൈസൂർക്ക് പോകുന്ന ഇനിയുള്ള യാത്ര നല്ല അടിപൊളി വനത്തിലൂടെയുള്ള യാത്രയാണ്. വനത്തിലൂടെയുള്ള യാത്ര എന്ന് വെച്ചാൽ പുലിയും ആനയും അതുപോലെ മാനുകളും ഒക്കെയുള്ള ഗൂഡല്ലൂർ വനത്തിലൂടെയാണ് ഞങ്ങൾ യാത്ര ചെയ്യുന്നത്. അപ്പോൾ അവിടെ നമ്മൾ എൻട്രൻസിൽ തന്നെ എഴുതി വെച്ചിട്ടുണ്ട് നമ്മൾ ആനിമൽസിലൊന്നും ഫീഡ് ചെയ്യാൻ പാടില്ല, അതുപോലെ വണ്ടി നിർത്തി ഇതാക്കാൻ പാടില്ല എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ നമ്മൾ പോകുന്ന നമ്മൾ ആനയും പുലിയൊന്നും കണ്ടിട്ടില്ല. പക്ഷേ ഒരുപാട് മാൻകൂട്ടങ്ങളെ കണ്ടു. ഒരുപാട് എന്ന് വെച്ചാൽ ഒരുപാട് റോഡിൻ്റെ രണ്ട് സൈഡിലായിട്ട് നിറയെ കാണുന്നുണ്ടായിരുന്നു. ഇടയ്ക്ക് നമ്മളെ വണ്ടിയുടെ ഫ്രണ്ടിലൂടെ അവർ ക്രോസ് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ നല്ല ഭംഗിയുള്ള ഒരു വനത്തിലൂടെയായിരുന്നു. പകൽ സമയത്തായതുകൊണ്ട് നല്ല അടിപൊളിയായിട്ടുള്ളൊരു യാത്രയായിരുന്നു. മുന്നേ വന്നിട്ടുള്ളത് ഞങ്ങളുടെ കൂട്ടത്തിലുണ്ടായിരുന്നു. അവരിങ്ങനെ ഓരോന്ന് പറഞ്ഞ് പേടിപ്പിക്കുന്നുണ്ടായിരുന്നു. മിക്കവാറും റോഡിന് നടുക്ക് ആനയുണ്ടാവും പുലിയുണ്ടാവും എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങളതൊന്നും കണ്ടില്ല ഭാഗ്യത്തിന്.
അങ്ങനെ ഞങ്ങൾ ആ വനത്തിനോടെ യാത്ര കഴിഞ്ഞ് ഇപ്പോൾ കർണാടക സ്റ്റേറ്റിലൂടെ ഞങ്ങൾ മൈസൂർക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കർണാടക സ്റ്റേറ്റിൽ അങ്ങ് ആ നല്ലൊരു ആ വനം കഴിഞ്ഞ് കിട്ടിയപ്പോൾ നല്ല ഭംഗിയായിരുന്നു. റോഡൊക്കെ കാണാനും റെഡ് റോഡ് രണ്ട് സൈഡിലും കരിമ്പ് അതുപോലെ വെജിറ്റബിൾസ് പല ഐറ്റം വെജിറ്റബിൾസൊക്കെ കൃഷി ചെയ്തിരിക്കുന്നതൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെ നല്ല സ്ട്രെയിറ്റ് റോഡ് നമ്മൾ ആ ഒരു വനത്തിലൂടെ ഇങ്ങനെ വളഞ്ഞ് തിരിഞ്ഞ് വന്നതിന് ശേഷം നല്ല റോഡിലെത്തിയപ്പോൾ നല്ലൊരു ഫീലിംഗ് ആയിരുന്നു. അപ്പോൾ ഇടയ്ക്ക് ഒരിടത്ത് വണ്ടി നിർത്തിയിട്ട് ഞങ്ങൾ വെറുതെ ഒന്ന് വീഡിയോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ വീഡിയോസൊക്കെ എടുക്കുന്നതിനിട്ട് പലയിടത്തുനിന്നും കളിയാക്കൽ വരുന്നുണ്ടായിരുന്നു. ന്യൂലി മാരീഡ് കപ്പിൾ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കളിയാക്കൽ വരുന്നുണ്ടായിരുന്നു. പക്ഷേ നല്ലൊരു സ്ഥലം അവിടെ വീഡിയോ എടുക്കാനൊക്കെ നല്ല ഭംഗിയായിരുന്നു റോഡിൻ്റെ ആ ഒരു സൈഡിൽ. അപ്പോൾ കുറച്ച് വീഡിയോസൊക്കെ എടുത്ത ശേഷം ഓപ്പോസിറ്റായിട്ട് തന്നെ കരിക്ക് കണ്ടു. അപ്പോൾ എല്ലാവർക്കും വെള്ളം നന്നായിട്ട് വെള്ളം ദാഹിക്കുന്നുണ്ട്. അപ്പോൾ ക്രോസ് ചെയ്ത് ആ സൈഡിലോട്ട് പോയിട്ട് കരി കുടിക്കാൻ തുടങ്ങി. കരിക്ക കുടിച്ചതിന് ശേഷം വീണ്ടും അവിടെ ഒരു ഫോട്ടോഷൂട്ട്. അങ്ങനെ എവിടെ കണ്ടാലും ഞങ്ങൾ ഫോട്ടോസും വീഡിയോസും ഒന്നും എടുക്കാൻ വിട്ടില്ല. എല്ലാവരും മത്സരിച്ചെടുക്കുന്നുണ്ടായിരുന്നു ഫോട്ടോസും വീഡിയോസും ഒക്കെ. അപ്പോൾ ഞങ്ങൾ മുതിർന്നവരുടെ ഫോട്ടോഷൂട്ട് കഴിച്ച് നോക്കുമ്പോൾ അവിടെ കുട്ടികളുടെ അവരുടെ ആ ഒരു ഇതായിട്ട് അവരൊരു സൈഡിൽ നിന്നിട്ട് ഫോട്ടോ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ വണ്ടിയിലോട്ട് കയറി. അപ്പോൾ ഇനി മൈസൂർ വരെ ഒരു നീണ്ട യാത്രയുണ്ട്. ഇന്ന് രാവിലെ തൃശ്ശൂരിൽ നിന്നാണ് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തത്. തൃശ്ശൂരിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് ഗൂഡല്ലൂർ വനത്തിലൂടെയൊക്കെ യാത്ര ചെയ്ത് ഇപ്പോൾ ഞങ്ങൾ കർണാടക സ്റ്റേറ്റിൽ ആ ഒരു നല്ല റോഡിലോട്ട് എത്തിയിട്ടുണ്ട്. ഇനി പോകുന്നത് മൈസൂരിലോട്ടാണ്. ഇനി അധികം ദൂരമൊന്നും ഇല്ല, അധികം സമയമൊന്നും വേണ്ടാന്നാണ് പറയുന്നത്. അങ്ങനെ ഓരോരുത്തരായിട്ട് എന്നെ വണ്ടിയിലോട്ട് കയറ്റിയിട്ട് വേണ്ടി യാത്ര തുടങ്ങി. അപ്പോൾ രാത്രിയോടുകൂടി മൈസൂർ എത്തുമെന്നാണ് പറയുന്നത്. അപ്പോൾ രാത്രി എത്തിക്കഴിഞ്ഞാൽ ഇന്ന് സൺഡേ ആയത് കാരണം അവിടെ മൈസൂർ പാലസിൽ ഫുള്ള് ലൈറ്റ് ഷോ ഉണ്ട്. ഓൺലി സൺഡേ മാത്രമാണുള്ളത്. അപ്പോൾ ഇന്ന് ആ ദിവസം ഒരു 7 മണിക്ക് മുന്നേ നമുക്ക് എത്തിക്കഴിഞ്ഞാൽ അവർ ഷോ കാണാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഏകദേശം ഒരു 6:30 എത്തി. അപ്പോൾ പെട്ടെന്ന് വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് പെട്ടെന്ന് എത്തിയപ്പോൾ ലൈറ്റ് ഷോയുടെ കറക്റ്റ് ടൈമായിരുന്നു. ഫുള്ള് മൈസൂർ പാലസിലെ ലൈറ്റൊക്കെ ഇട്ടിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. നമ്മൾ പകൽ കാണുമ്പോൾ ഈ ഒരു ഭംഗി ഉണ്ടായില്ല. എന്തായാലും ഞങ്ങൾ ഈ സൺഡേ തന്നെ എത്തിയതും ആ ഒരു ടൈമിന് മുമ്പേ എത്താൻ പറ്റിയതൊക്കെ ഒരു ഭാഗ്യമായിട്ട് തോന്നി. കാരണം ഞങ്ങൾക്ക് ഇതിനെപ്പറ്റി നേരത്തെ അറിയത്തില്ലായിരുന്നു. അവിടെ വന്നപ്പോഴാണ് അറിഞ്ഞത്. അങ്ങനെ അറിഞ്ഞുകൊണ്ട് ആ ഒരു കറക്റ്റ് പ്രോപ്പർ ടൈമിൽ എത്തിയതൊന്നുമല്ല. പക്ഷെ ഞങ്ങൾക്ക് അങ്ങനെ വന്നപ്പോൾ കാണാൻ പറ്റി. അപ്പോൾ അത് നോക്കി നിൽക്കുമ്പോൾ കുറച്ച് കുതിരകൾ ഇങ്ങനെ നമ്മളെ പാസ് ചെയ്ത് പോയി. എന്താണെന്ന് അറിയില്ല, മൈസൂർ പാലസിനകത്തു നിന്ന് വന്നതാണ്. അതിനെപ്പറ്റി കൂടുതൽ അറിയില്ല. ഞങ്ങൾ പാസ് ചെയ്ത് അവരിങ്ങനെ അങ്ങ് പോയി. പിന്നെ കുറച്ച് അവിടെ നിന്ന് എല്ലാം കണ്ട ശേഷം ഓടക്കുഴൽ കണ്ടപ്പോൾ രണ്ടുപേർക്ക് ഓടക്കുഴൽ വാങ്ങണം. ഭയങ്കര ഓടക്കുഴൽ വിദ്വാൻമാരായിരുന്നു രണ്ടുപേർ. അവർ രണ്ടാളും ഓടക്കുഴൽ വാങ്ങുന്നതിൻ്റെ തിരക്കിലായിരുന്നു കേട്ടോ. 100 രൂപ വീതം കൊടുത്ത് ഓരോ ഓടക്കുഴലും വാങ്ങി. അങ്ങനെ ഓടക്കുഴലും വാങ്ങിച്ച് തിരിഞ്ഞപ്പോൾ ഒരാൾ മൈസൂരിലെ പഴയ നാണയങ്ങളും കൊണ്ടുവന്നു. 6000 രൂപയാണ് ഇത് വാങ്ങുന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം 3000 രൂപയ്ക്ക് ഇത് തരാമെന്ന് പറഞ്ഞു. ഞങ്ങൾക്കത് വേണ്ടാന്ന് പറഞ്ഞ് ഞങ്ങൾ തിരിഞ്ഞു. കാരണം എൻ്റെ ആവശ്യമില്ല, അത് ഒറിജിനൽ ആണോന്നും ഞങ്ങൾക്കറിയില്ല. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞതിന് പിന്നെ ഞങ്ങളെ പിന്നാലെ കൂടി അയാൾ പിന്നെ എന്തായാലും വേണ്ടാന്ന് പറഞ്ഞ് പോയി. അത് കഴിഞ്ഞ് റോഡിലോട്ട് ഇറങ്ങുമ്പോൾ കുതിരവണ്ടി ബസ് ചെയ്യുന്നുണ്ടായിരുന്നു. കുതിരവണ്ടിയിൽ ഇങ്ങനെ ആളെ കയറ്റിക്കൊണ്ടുവന്ന് നല്ല ഭംഗിയുള്ള കുതിരവണ്ടി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ റൂമിലോട്ട് എത്തിയിട്ടുണ്ട്. എല്ലാം ബാഗും മറ്റൊക്കെ റൂമിൽ വെച്ചിട്ട് നമ്മുടെ മെയിൻ സംഭവം നമ്മൾ കഴിഞ്ഞിട്ടില്ല. എന്താണ്? നമ്മുടെ ഫുഡ് അടിപരിപാടി. മൈസൂരിലെ ഫുഡ് ഇന്ന് ഞങ്ങൾ ഫസ്റ്റ് ട്രൈ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ എന്തായാലും ഒന്ന് ഫ്രഷായി, ചെറുതായിട്ടൊന്ന് ഫ്രഷായി സാധനങ്ങളൊക്കെ എടുത്ത് വെച്ച ശേഷം വീണ്ടും പുറത്തോട്ടിറങ്ങി ഫുഡ് അടിക്കുകയാണല്ലോ നമ്മുടെ മെയിൻ ഉദ്ദേശം, നമ്മുടെ ട്രിപ്പിൻ്റെ തന്നെ മെയിൻ ഉദ്ദേശം. അപ്പോൾ ഫുഡ് അടിക്കാൻ വേണ്ടി നല്ലൊരു ഹോട്ടലിൽ തപ്പി നടന്നു. അവസാനം ഒരു ഹോട്ടലിൽ കിട്ടി, മൈസൂരിലെ തന്നെ ഒരു മലയാളി ഹോട്ടല്. അപ്പം ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു മുന്നേ വന്നിട്ടുള്ള ഒരു ഹോട്ടലായിരുന്നു. അവർ പറഞ്ഞതനുസരിച്ച് കയറിയതാണ്. പക്ഷെ നല്ല സൂപ്പർ ഫുഡായിരുന്നു. പൊറോട്ട ആയാലും അതുപോലെ നമ്മുടെ പനീർ ബട്ടർ മട്ടൻ മസാല അതൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. എല്ലാം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മളെ നാട്ടിലെ ടേസ്റ്റ് അതിനേക്കാളും ടേസ്റ്റായിട്ട് തോന്നി. ഭയങ്കര ഒരു കോസ്റ്റ്ലി ഒന്നും ആയിരുന്നില്ല. ഞങ്ങൾ 14 പേര് ഫുഡ് കഴിച്ചിട്ട് ഒരു 2.5 ആ ഒരു റേഞ്ചിലേ വന്നിട്ടുള്ളൂ. എല്ലാവർക്കും അവരവർക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് കഴിച്ചു. ഒരുപാട് ഉച്ചക്കത്തെ ഫുഡ് അത്രയ്ക്ക് അങ്ങോട്ട് ആർക്കും ഇഷ്ടപ്പെട്ടില്ലായിരുന്നു. അപ്പോൾ നന്നായിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ നമ്മളെ റൂമിലോട്ട് പോയി റെസ്റ്റ് എടുക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളുടെ ടൂറിൻ്റെ ഈ സെക്കൻഡ് ഡേയ്സിലെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. വീണ്ടും വരാം നാളെ നമ്മുടെ അടുത്ത ദിവസത്തെ വീഡിയോ ആയിട്ട്.